പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ഒരുപാട് ആളുകൾ പ്രത്യേകം ഈ മജ്ലിസിൽ വന്നിരുന്നിട്ടുണ്ട്. ഒരുപാട് രോഗികളുണ്ട്, കിഡ്നി രോഗികളും അതുപോലെ ക്യാൻസർ രോഗികളും, മക്കളില്ലാത്തവർ, അങ്ങനെ കടം കൊണ്ട് ബുദ്ധിമുട്ടായവർ, അങ്ങനെ പല പല നിലക്കുള്ള വിഷമങ്ങൾ ഉദ്ദേശിച്ച് ഈ മജ്ലിസിൽ വന്നിരുന്നവരുണ്ട്. അൽഹംദുലില്ലാ, ഈ സ്വലാത്തിൻ്റെ മജ്ലിസുകൾ കൊണ്ട് വർഷങ്ങളായി കല്യാണം കഴിഞ്ഞ് മക്കളില്ല എന്ന് പറഞ്ഞ ഒരു സഹോദരൻ ഗർഭിണിയായി ഇൻഷാല്ലാ എന്ന സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ പല ക്യാൻസർ മാറിയ ഒരുപാട് ആളുകൾ ഇന്നലെയും മിഞ്ഞാന്നുമായി ഈ മജ്ലിസിലുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും പരിപൂർണ ശിഫ നൽകുമാറാകട്ടെ. പല രോഗികളും ഈ മജ്ലിസിൽ കൂടാൻ വേണ്ടി കഷ്ടപ്പെട്ട് വാഹനത്തിൽ വന്നിരിക്കുന്നവരുണ്ട്. അല്ലാഹു തആല ഈ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ഉപ്പായുടെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു പരിപൂർണ ശിഫ നൽകുമാറാകട്ടെ. അല്ലാഹു ആഫിയത്ത് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാ വരുന്ന മാസം 28-ാം തീയതിയാണ് മൽഹറിൻ്റെ അടുത്ത സ്വലാത്ത്. ഇൻഷാ അല്ലാ പ്രഭാഷണത്തിന് ബഹുമാനപ്പെട്ട കൂറ്റമ്പാർ ഉസ്താദ് ഉണ്ടാവും. ഇന്ന് കുറച്ച് താമസിച്ചു പോയി. അല്ലാ ഇൻഷാ അല്ലാ അടുത്ത സ്വലാത്തൊക്കെ പെട്ടെന്ന് നമുക്ക് ഇൻഷാ അല്ലാ സമയത്ത് തന്നെ അവസാനിപ്പിക്കണം. അല്ലാഹു തൗഫീഖാക്കി തെരുമാറാകട്ടെ. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والنار. الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد اللهم أنزل المقعد المقرب عندك يوم القيامة اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما مدحناه هذه هدية منا إلى حضرة حبيبنا وشفيعنا ومصطفانا ومن جينا وآخذ أيدينا وقرة أعيننا سيدنا محمد صلى الله عليه وسلم وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين وإلى حضرة البدريين والهديين والخندقيين والطبوقيين والحنينيين وإلى حضرة سائر الصحابة كلهم أجمعين وإلى حضرة قطب الأقطاب الشيخ محي الدين عبد القادر الجيلاني قدس الله سره الأزيز وإلى حضرة سلطان العارفين السيد أحمد الكبير الرفاعي قدس الله سره الأزيز وإلى حضرة تاج العاشقين السيد أحمد البدوي قدس الله سره الأزيز وإلى حضرة الشيخ إبراهيم الدسوقي قدس الله سره الأزيز وإلى حضرة الشيخ أبو الحسن الشاذلي قدس الله سره الأزيز وإلى حضرة سلطان الهند خادم معين الدين الجشتي الأجميري قدس الله سره الأزيز وإلى حضرة وابنه فقر الدين باب سلواري قدس الله سره الأزيز وإلى حضرة جدي السيد جلال الدين البخاري قدس الله سره الأزيز وإلى حضرة جدي السيد إسماعيل البخاري قدس الله سره الأزيز وإلى حضرة جدي
السيد مولى البخاري قدس الله سره العزيز وإلى حضرة جدي السيد محمد البخاري قدس الله سره العزيز وإلى حضرة جدي السيد بافقر الدين بخاري قدس الله سره العزيز وإلى حضرة جدي السيد أحمد البخاري قدس الله سره العزيز وإلى حضرة جدي السيد إسماعيل البخاري قدس الله سره العزيز وإلى حضرة جدي السيد حامد البخاري قدس الله سره العزيز وإلى حضرة جدي السيد أحمد البخاري قدس الله سره العزيز وإلى حضرة جدي السيد تاج العلماء سيد عبد الرحمن البخاري قدس الله سره العزيز وإلى حضرة جدي السيد أبو بكر جمل الليل قدس الله سره العزيز وإلى حضرة السيد شريف المدني قدس الله سره العزيز وإلى حضرة قطب الزمان السيد علوي المنفرمي قدس الله سره العزيز وإلى حضرة باهسن جمل الليل قدس الله سره العزيز وإلى حضرة الشيخ نور الدين الحمداني قدس الله سره العزيز وإلى حضرة سيما أبو بكر المروري قدس الله سره العزيز وإلى حضرة سيدي وشيخي ومرشدي وأبي السيد محمد عمر الفاروق البخاري قدس الله سره العزيز وإلى حضرة من دفن في جنة البقيع وفي جنة المحلى وفي بشار وفي إرواد وفي أجمير وإلى حضرة من دفن في هذه القرية وفي هذه البلدة وسائر جميع المؤمنين والمؤمنات وسائر أهل الخير كلهم أجمعين آمين. اللهم إنا نسألك بحقهم وبجائهم أن تغفر ذنوبنا وتشفي أمراضنا وتحسن أخلاقنا وتوصي أرزاقنا وتقضي هوائجنا يا أرحم الراحمين. اللهم اجعل في كل أمورنا فرجا ومخرجا من حيث لا نحتسب. عليك توكلنا وإليك أنبنا وإليك المصير. أرحم الرحمن يا الله غفور غفار با يا الله ربي يغل صادق لان الله دوشي لان الله ورباد تتكتنغل ينغل جيوية الارنج مريا دائم رحسي بايب پرسي بايب الله ينغل چيد بويتن رحمن الله ينغل ترموش مارنگل الله لند حبيب النبيل صلاة جلية مجلس على الله الله لنده حبيب لنده مده برنج مجلس على الله الله ورباد متعلمين قلوم ايتاب قلوم ورباد علماء قلوم سيد امار ورباد علمي ورباد آل قلن نلے كورمي چكاي نيتو نئي کرنگلني تطل الله ربي جنگل اند باب مانا قلوم ني پرکن رحمان الله ني مافن الگن رحمان الله ني مافن الگن رحمان الله ني جنگل اچڑکن رحمان الله ني ഞങ്ങളെ ഏറ്റെടുക്കണേ റഹ്മാനേ അല്ലാ ഞങ്ങളെ കൽബിനെ ശുദ്ധീകരിക്കണേ റഹ്മാനേ അല്ലാ ഞങ്ങളെ ദോഷങ്ങൾ ചെയ്തു ഞങ്ങളെ കൽബാഗ കറുത്തു പോയിട്ടുണ്ട് റഹ്മാനേ അല്ലാ യാ അല്ലാ ഞങ്ങളെ കൽബിനെ ശുദ്ധീകരിക്കണേ റഹ്മാനേ സലീമായ കൽബ് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനേ സലീമായ കൽബിനെ നൽകണേ റഹ്മാനേ സലീ ായ കൽബിനി നൽകണേ റഹ്മാനേ അല്ലാ ഈ മജ്ലിസിൽ ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാ ഈ അബീൻ പറയുന്നവരുടെ കൂട്ടത്തിൽ അല്ലാ ഞങ്ങളെ സ്ഥാപനത്തിനെ സ്നേഹിച്ചവരുടെ കൂട്ടത്തിൽ സഹായിച്ചവരുടെ കൂട്ടത്തിൽ ഈ മജ്ലിസിലേക്ക് നേർച്ചകൾ തന്നവരുടെ കൂട്ടത്തിൽ അല്ലാ ഞങ്ങളെ ലൈഫ് മെമ്പർമാരുടെ കൂട്ടത്തിൽ അല്ലാ ഞങ്ങളെ സ്ഥാപനത്തെ സ്നേഹിച്ച സഹായിച്ച മുഴുവൻ സ്വദേശത്തും വിദേശത്തുമുള്ള മുഴുവൻ മെമ്പർമാരും അല്ലാ പല നിലക്കുള്ള പ്രയാസങ്ങളും പ്രതിസന്ധി ഉള്ളവരുണ്ട് അല്ലാ നിനക്ക് പരിഹാരമില്ലാത്തതൊന്നുമില്ലല്ലോ അല്ലാ എല്ലാത്തിനും നീ പരിഹാരം കാണിച്ചു തരണേ റഹ്മാനെ പരിപൂർണ പരിഹാരം നീ കാണിച്ചു കൊണ്ട റഹ്മാനെ നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബറക്കത്ത് കൊണ്ട് അല്ലാ ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാ എല്ലാ നിലക്കുള്ള പരിഹാര മാർഗങ്ങൾ നീ എളുപ്പമാക്കണേ റഹ്മാനെ നീ എളുപ്പമാക്കണേ അല്ലാ നീ എളുപ്പമാക്കണേ അല്ലാ യാ അല്ലാ
ഒരുപാട് രോഗികളുണ്ട് അല്ലാ, അല്ലാ മാരകമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടായവരുണ്ട് അല്ലാ, അല്ലാ ഈ മജ്‌ലിസിൽ ആമീൻ പറയുന്നവരുടെ കൂട്ടത്തിലുണ്ട് അല്ലാ, ഞങ്ങളെ സ്ഥാപനങ്ങൾക്ക് നേർച്ച തന്നവരുടെ കൂട്ടത്തിലുണ്ട് അല്ലാ, ഈ മജ്‌ലിസിലേക്ക് സ്വലാത്തിന്റെ മജ്‌ലിസിലേക്ക് നേർച്ച തന്നവരുടെ കൂട്ടത്തിലുണ്ട് അല്ലാ, ക്യാൻസർ രോഗികളുണ്ട് അല്ലാ, കിഡ്നി രോഗികളുണ്ട് അല്ലാ, ഹാർട്ട് രോഗികളുണ്ട് അല്ലാ, പ്രഷർ രോഗികളുണ്ട് അല്ലാ, ഷുഗർ രോഗികളുണ്ട് അല്ലാ, കൈകാല് കടച്ചില് വേദനയുള്ളവരുണ്ട് റഹ്മാനെ, കൈ റബ്ബേ വയറുവേദനയുള്ളവരുണ്ട് അല്ലാ, തലവേദനയുള്ളവരുണ്ട് അല്ലാ, കണ്ണിന് കാഴ്ചയില്ലാത്തവരുണ്ട് അല്ലാ, പല നിലക്കുള്ള രോഗികളുണ്ട് അല്ലാ, യാ ഷാഫി യാ അല്ലാ, യാ ഷാഫി യാ അല്ലാ, യാ ഷാഫി യാ അല്ലാ, അല്ലാ എന്ത് രോഗമാണെങ്കിലും അല്ലാ നീ ശിഫ നൽകണേ റഹ്മാനെ, പരിപൂർണ ശിഫ നീ നൽകണേ റഹ്മാനെ, അല്ലാ ഈ മജ്‌ലിസിൽ വന്നിട്ട് അല്ലാ പല രോഗികളുടെയും രോഗം മാറി എന്നുള്ള സന്തോഷ വാർത്ത ഞങ്ങളെ നീ കേൾപ്പിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാ അല്ലാ പരിപൂർണ ശിഫ നീ നൽകണേ റഹ്മാനെ, ഏത് നിലക്കുള്ള രോഗമാണെങ്കിലും അല്ലാ നീ ശിഫ നൽകണേ റഹ്മാനെ, നീ ശിഫ നൽകണേ റഹ്മാനെ, ആഫിയത്ത് നീ നൽകണേ റഹ്മാനെ, അല്ലാ ഞങ്ങൾക്കാർക്കും മാരകമായ രോഗങ്ങൾ തന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ല അല്ലാ, നീ പരീക്ഷിക്കല്ല അല്ലാ, റബ്ബേ ഞങ്ങളെ സമ്പത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുന്ന അവസ്ഥ ഞങ്ങൾക്കാർക്കും നീ എത്തിക്കല്ല റഹ്മാനെ, അല്ലാ നീ കാക്കണേ റഹ്മാനെ, നിന്റെ കാവൽ നീ നൽകണേ റഹ്മാനെ, അല്ലാ ഒരുപാട് കടങ്ങളുള്ളവരുണ്ട് റഹ്മാനെ, അല്ലാ യാ അല്ലാ യാ അല്ലാ നിന്റെ ഖജനാവ് വിശാലമാണല്ലോ അല്ലാ, എല്ലാ നല്ലക്കുള്ള കടങ്ങളും നീ വീട്ടണേ റഹ്മാനെ, അല്ലാ കടങ്ങൾ വീട്ടാനുള്ള വഹികൾ നീ എളുപ്പമാക്കണേ റഹ്മാനെ, നീ എളുപ്പമാക്കണേ റഹ്മാനെ, അല്ലാ ഞങ്ങളെ മരണത്തിന് മുമ്പ് ഞങ്ങളെ എല്ലാ നിലക്കുള്ള കടങ്ങളും നീ വീട്ടി തരണേ റഹ്മാനെ, എത്രയും പെട്ടെന്ന് നീ വീട്ടി തരണേ റഹ്മാനെ, അല്ലാ ഞങ്ങൾ മരിച്ച് ഞങ്ങളെ മയ്യത്ത് മുമ്പിൽ വെച്ച് ഞങ്ങളെ കടങ്ങൾ മറ്റുള്ളവരിലേക്ക് ഏൽപ്പിക്കുന്ന അവസ്ഥ ഞങ്ങൾക്കാർക്കും നീ എത്തിക്കല്ല അല്ലാ, നീ എത്തിക്കല്ല അല്ലാ, നീ കാക്കണേ റഹ്മാനെ, അല്ലാ വീടില്ലാത്തവരുണ്ട് അല്ലാ, സ്ഥലങ്ങളില്ലാത്തവരുണ്ട് അല്ലാ, അല്ലാ ബർക്കത്തുള്ള വീടും സ്ഥലവും നീ എളുപ്പമാക്കണേ റഹ്മാനെ, അല്ലാ വീടിന്റെ പണി നടക്കുന്നവരുണ്ട് അല്ലാ, എത്രയും പെട്ടെന്ന് നീ പൂർത്തീകരിക്കണേ റഹ്മാനെ, അല്ലാ വീടിന്റെ കുടിയിൽക്കൽ ഒരുപ്പിച്ചവരുണ്ട് റഹ്മാനെ, അല്ലാ ഞങ്ങളെ വീടുകളൊക്കെ ബർക്കത്തുള്ള വീടാക്കണേ റഹ്മാനെ, അല്ലാ കല്യാണ പ്രായമെത്തിയ ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട് അല്ലാ, യാ അല്ലാ, അല്ലാ ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നല്ല ലായിഖായ അണകളെ നീ എളുപ്പമാക്കണേ റഹ്മാനെ, എത്രയും പെട്ടെന്ന് നീ എളുപ്പമാക്കണേ റഹ്മാനെ, അല്ലാ നീ എളുപ്പമാക്കണേ റഹ്മാനെ, നീ എളുപ്പമാക്കണേ റഹ്മാനെ, റബ്ബേ കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ലാത്തവരുണ്ട് അല്ലാ, അല്ലാ ആമീൻ പറയുന്നവരുടെ കൂട്ടത്തിലുണ്ട് അല്ലാ, യാ അല്ലാ യാ അല്ലാ യാ അല്ലാ എന്ത് തടസ്സങ്ങൾ ഉണ്ടെങ്കിലും നീക്കി നിനക്ക് മക്കളെ നൽകാൻ കഴിയുമല്ല അല്ലാ, ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു അല്ലാ, ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് സന്താനം കിട്ടിയെന്ന് പറഞ്ഞ് ഇന്നും പലവരും റബ്ബേ ആ മക്കളുമായി മജ്‌ലിസിൽ വന്നത് ഞാൻ കണ്ടു റഹ്മാനെ, ഈ മജ്‌ലിസിലുണ്ടല്ലോ അല്ലാ, അല്ലാ സ്വാലിഹീങ്ങളായ നല്ല മക്കളെ നീ നൽകണേ റഹ്മാനെ, അല്ലാ നീ നൽകണേ അല്ലാ, എത്രയും പെട്ടെന്ന് അല്ലാ നല്ല ഗർഭൻ നീ നൽകണേ റഹ്മാനെ, അല്ലാ ഗർഭിണികളുണ്ട് അല്ലാ, സുഖപ്രസവം നീ നൽകണേ റഹ്മാനെ, സുഖപ്രസവം നീ നൽകണേ റഹ്മാനെ, സിസേറിയനാക്കല്ല അല്ലാ, സിസേറിയനാക്കല്ല അല്ലാ, സുഖപ്രസവം നീ നൽകണേ റഹ്മാനെ, അല്ലാ ഞങ്ങൾക്ക് തന്ന മക്കളെ നീ നന്നാക്കണേ റഹ്മാനെ, അല്ലാ നിന്റെ ദീനിന് ഉപകരിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ, യാ അല്ലാ യാ അല്ലാ യാ അല്ലാ ഞങ്ങളെ മക്കളെ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ ഭാര്യമാരെ കൊണ്ടും മക്കളെ കൊണ്ടും അല്ലാ ഞങ്ങളെ ദുനിയാവിലും ആഖിറത്തിലും നീ വഷളാക്കല്ല അല്ലാ, നീ വഷളാക്കല്ല അല്ലാ, ഇസ്സത്തിനാക്കണേ അല്ലാ, ഇസ്സത്തിനാക്കണേ റഹ്മാനെ, പഠനത്തിൽ നല്ല താല്പര്യമുള്ള മക്കളാക്കണേ അല്ലാ, റബ്ബേ ഉന്നത സ്ഥാനത്ത് നീ എത്തിക്കണേ റഹ്മാനെ,
റഹ്മാനേ, നല്ല ഭക്തി ശക്തിയും തൻ്റെടവും നീ നൽകണേ റഹ്മാനേ. അല്ലാ, ഞങ്ങളെ മക്കളൊക്കെ പരീക്ഷ എഴുതി റബ്ബേ, റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന അല്ലാ, നീ വിജയിപ്പിക്കണേ അല്ലാ, നീ വിജയിപ്പിക്കണേ അല്ലാ, നല്ല മാർക്കോടുകൂടി നീ വിജയിപ്പിക്കണേ റഹ്മാനേ. റബ്ബേ, പല എൻട്രൻസ് പരീക്ഷകളും എഴുതാൻ വേണ്ടി ഇരിക്കുന്നവരുണ്ട് റഹ്മാനേ, നീ വിജയം നൽകണേ റഹ്മാനേ, നീ വിജയം നൽകണേ അല്ലാ, നീ പരാജയപ്പെടുത്തല്ല അല്ലാ, നീ പരാജയപ്പെടുത്തല്ല റഹ്മാനേ. അല്ലാ, ഞങ്ങളെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന മൈവൻ വിദ്യാർത്ഥികളെ ഉന്നത സ്ഥാനത്ത് നീ എത്തിക്കണേ റഹ്മാനേ. അല്ലാ റബ്ബേ, അവർക്കും ഞങ്ങൾക്കും നീ നാഫിയായിൽ മിനി നൽകണേ റഹ്മാനേ, നാഫിയായിൽ മിനി നൽകണേ റഹ്മാനേ. അല്ലാ, നിന്റെ പൊരുത്തത്തിനായി ദീനി ഖിദ്മ ചെയ്യാനുള്ള തൗഫീഖ് നീ നൽകണേ റഹ്മാനേ. അല്ലാ, മരണം വരെ നിന്റെ പൊരുത്തത്തിലായി ദീനി ഖിദ്മ ചെയ്യാനുള്ള തൗഫീഖ് നീ നൽകണേ. നീ തൗഫീഖ് നൽകണേ റഹ്മാനേ. അല്ലാ, കേസിൽ കുടുങ്ങിയവരുണ്ട് റഹ്മാനേ. അല്ലാ, ഈ മജ്ലിസിലേക്ക് നേർച്ചകൾ തന്നവരുടെ കൂട്ടത്തിൽ, ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ച് സഹായിച്ചവരുടെ കൂട്ടത്തിൽ റബ്ബേ, കേസിൽ കുടുങ്ങിയവരുണ്ട് അല്ലാ, ജയിലിൽ കുടുങ്ങിയവരുണ്ട് അല്ലാ. അല്ലാ, യാ അല്ലാ, യാ അല്ലാ, നീ എത്രയും പെട്ടെന്ന് സലാമത്താക്കണേ റഹ്മാനേ. അല്ലാ, നീ സലാമത്താക്കണേ അല്ലാ, സലാമത്തിന്റെ വൈകൾ നീ എളുപ്പമാക്കണേ റഹ്മാനേ, നീ എളുപ്പമാക്കണേ റഹ്മാനേ. അല്ലാ, നീ എളുപ്പമാക്കണേ റഹ്മാനേ. യാ അല്ലാ, വെള്ളമില്ലാതെ കുടിക്കാൻ വെള്ളമില്ലാതെ, പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളമില്ലാതെ റബ്ബേ വരൾച്ച അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അല്ലാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ, നിന്റെ വറക്കത്തിന്റെ മഴ ഞങ്ങൾക്ക് നീ നൽകണേ. അല്ലാ അല്ലാ, നിന്റെ വറക്കത്തിന്റെ മഴ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനേ. അല്ലാ, വറക്കത്തിന്റെ വെള്ളം നീ നൽകണേ റഹ്മാനേ. അല്ലാ, നീ നൽകണേ റഹ്മാനേ. അല്ലാ, വെള്ളമില്ലാതെ ഞങ്ങൾ ആരെയും നീ വെള്ളം തരാതെ ഞങ്ങൾ ആരെയും പരീക്ഷിക്കല്ല. അല്ലാ അല്ലാ, നീ ഞങ്ങളെ കാക്കണേ റഹ്മാനേ. അല്ലാ, നിന്റെ സർവ പരീക്ഷണങ്ങളിലും ഞങ്ങളെ നീ വിജയിപ്പിക്കണേ റഹ്മാനേ, നീ വിജയിപ്പിക്കണേ റഹ്മാനേ. അല്ലാ, ഞങ്ങളെ എവിടെയും നീ പരാജയപ്പെടുത്തല്ല. അല്ലാ അല്ലാ, നീ പരാജയപ്പെടുത്തല്ല. അല്ലാ, നീ വിജയിപ്പിക്കണേ റഹ്മാനേ. അല്ലാ, ഞങ്ങളെ ഈമാനി സലാമത്താക്കണേ റഹ്മാനേ. അല്ലാ, ഞങ്ങൾക്കാകെ പേടിയുള്ളത് അല്ലാ, ഞങ്ങളെ ഈമാന്റെ കാര്യത്തിലാണ്. അല്ലാ, യാ അല്ലാ, യാ അല്ലാ, ഞങ്ങളെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന സർവചിന്തകളും തൊട്ടും പ്രവർത്തനങ്ങളും തൊട്ടും അല്ലാ, ഞങ്ങളെയും ഞങ്ങളെ സന്താന പരമ്പരയ്ക്ക് ആവുന്നാള് നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ സ്നേഹിച്ച് സഹായിച്ച, ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ച് സഹായിച്ച് ആളുകളെയും നീ കാക്കണേ. അല്ലാ അല്ലാ അല്ലാ, ഞങ്ങളെ ആക്കിപത്തി നീ നന്നാക്കണേ റഹ്മാനെ, ആക്കിപത്തി നീ നന്നാക്കണേ റഹ്മാനെ, ആക്കിപത്തി നീ നന്നാക്കണേ റഹ്മാനെ. അല്ലാ, ഭരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോട് കൂടി കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് അല്ലാ, നിന്റെ ഹബീബിന്റെ ഭൂമുഖം കണ്ട നിലക്ക് അല്ലാ, യാ അല്ലാ അല്ലാ, നീ പൊരുത്തപ്പെടുന്ന സമയത്ത്, പൊരുത്തപ്പെടുന്ന സ്ഥലത്ത് വെച്ച് കൽബിനിലേക്ക് എടുത്തിരിക്കുന്ന സമയം നീ ഞങ്ങളെ തിരിച്ചു വിളിക്കണേ റഹ്മാനേ. ആ നിലക്ക് ഞങ്ങളെ നീ തിരിച്ചു വിളിക്കണേ റഹ്മാനേ, ആ നിലക്ക് ഞങ്ങളെ നീ തിരിച്ചു വിളിക്കണേ റഹ്മാനേ. യാ അല്ലാ, യാ അല്ലാ, ഞങ്ങൾ നിന്ന് പലവരും മരിച്ചു ഖബറുകളിലാണ് റഹ്മാനേ. അല്ലാ അല്ലാ, ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ച, ഞങ്ങളെ സ്നേഹിച്ച സഹായിച്ച ഞങ്ങളെ സംഘടനാ പ്രവർത്തകന്മാർ അല്ലാ, പലവരും മടുത്തായി പലവരും മരിച്ചു പോയി. അല്ലാ യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ, അവിടേക്ക് ഞങ്ങളെയൊക്കെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ റഹ്മാനേ. ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ റഹ്മാനേ. ഞങ്ങളെ ഉപ്പമാരിൽ നിന്നും, ഉപ്പാപ്പമാരിൽ നിന്നും, ഉമ്മമാരിൽ നിന്നും, ഉമ്മാമമാരിൽ നിന്നും, അമ്മാ, ഞങ്ങളെ കുടുംബത്തിൽ നിന്നും പലവരും മരിച്ചു. അല്ലാ, ഞങ്ങളെ സംഘടന എസ് എസ് എഫിന്റെ പ്രവർത്തകൻ ഷഹദാൻ എന്ന പ്രവർത്തകൻ അടുത്ത് മരണപ്പെട്ടു. അല്ലാ, അവിടെയൊക്കെ എല്ലാവരുടെയും ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ റഹ്മാനേ, സന്തോഷത്തിലാക്കണേ റഹ്മാനേ. അല്ലാ, ഞങ്ങൾ പ്രിയപ്പെട്ട ഞങ്ങൾക്ക് ഒരുപാട് കാലം നേതൃത്വം നൽകിയ ഞങ്ങളെല്ലാമെല്ലാമായ ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദ്, അല്ലാ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ, അല്ലാഹു അവിടുത്തെ ദർജനി കൊടുക്കണേ, വലിയ ദർജനി കൊടുക്കണേ റഹ്മാനേ. ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ. അല്ലാ, അവിടുത്തെ മദദ് ഞങ്ങളെ ജീവിതത്തിലൂടെ
നീ നിലനിർത്തണേ റഹ്മാനെ. അല്ലാ യാ അല്ലാ നിലനിർത്തണേ റഹ്മാനെ. അല്ലാ നീ നിലനിർത്തണേ റഹ്മാനെ. അല്ലാ ഞങ്ങളെ സ്ഥാപനത്തിന്റെ പണി ബിൽഡിംഗിന്റെ പണികൾ നടക്കുന്നു. അല്ലാ അല്ലാ എത്രയും പെട്ടെന്ന് നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. അല്ലാ ഒരു ദിവസം പോലും നീ പണി നിർത്തി പോകുന്ന അവസ്ഥ നീ എത്തിക്കല്ല റഹ്മാനെ. അല്ലാ എല്ലാ വഴികളും നീ തുറന്നു നൽകണേ റഹ്മാനെ. അല്ലാ ഞങ്ങളെ ജോലിയിൽ ഖൈറും ബറക്കത്തും നീ നൽകണേ റഹ്മാനെ. അല്ലാ ഞങ്ങൾക്ക് തന്ന വീടുകളിലും വാഹനങ്ങളിലും ഞങ്ങളെ സമ്പത്തിലും ഞങ്ങളെ കച്ചവടങ്ങളിലും ഞങ്ങളെ കൃഷികളിലും അല്ലാ ഞങ്ങളെ ഭാര്യ മക്കളിലും ഞങ്ങളെ എൽമിലും ഞങ്ങൾക്ക് ദുനിയാവിൽ നീ എന്തെല്ലാം നൽകിയോ എല്ലാത്തിലും നീ ഖൈറും ബറക്കത്തും നീ നൽകണേ. അല്ലാ ബർക്കത്തില്ലാത്ത എല്ലാത്തിനെ തൊട്ടും നീ കാക്കണേ റഹ്മാനെ. നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ ജീവിതത്തിൽ മക്കുബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. റബ്ബേ ഞങ്ങൾ ഉദ്ദേശിച്ച ഉംറ യാത്രനെ ഖബൂൽ ചെയ്യണേ റഹ്മാനെ. അല്ലാ റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി അമലുകൾ ചെയ്ത് പൂർത്തീകരിക്കാൻ റബ്ബേ ഞങ്ങൾക്ക് എല്ലാ നിലക്കും നീ ഖബൂൽ ചെയ്യുന്ന നിലക്ക് റബ്ബേ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാ യാ അല്ലാ ഞങ്ങളെ ഒരുപാട് കാലം ഞങ്ങൾക്ക് സേവനം ചെയ്ത ബാക്കൈ ഉസ്താദിന്റെ ഉപ്പ അടുത്ത് മരണപ്പെട്ടു. അല്ലാ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. അല്ലാ നിന്റെ ഹബീബിന്റെ മുഹബ്ബികളിൽ അവിടുത്തെ ഖാദിമികളിൽ അല്ലാ അവിടുത്തെ ഹാഷികികളിൽ ഞങ്ങൾ നീപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ സന്താന പരമ്പര നീപ്പെടുത്തണേ റഹ്മാനെ. അല്ലാ നീയും നിന്റെ ഹബീബ് കൈപിടിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാ നീപ്പെടുത്തണേ. അല്ലാ അല്ലാ ഞങ്ങളെ ജീവിതത്തിൽ ഒരുപാട് തവണ ഹബീബിന്റെ ഭൂമുഖം യക്ദത്തിലും മനാമിലുമായി നീ കാണിക്കണേ റഹ്മാനെ. അല്ലാ നീ കാണിക്കണേ റഹ്മാനെ. അല്ലാ നിന്റെ ഹബീബിന്റെ പേര് ധാരാളം സ്വലാത്തുകൾ ജീവിതത്തിൽ ചൊല്ലി തീർക്കാൻ നീ തൗഫീഖ് നൽകണേ. അല്ലാ സ്വലാത്ത് ചൊല്ലി ചൊല്ലി ഞങ്ങളെ കൽബിനെ നാവിനെ നീ പച്ചപിടിപ്പിക്കണേ റഹ്മാനെ. അല്ലാ നീ പച്ചപിടിപ്പിക്കണേ റഹ്മാനെ. അല്ലാ യാ അല്ലാ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ. അല്ലാ നബ്ബേ ഞങ്ങളെ ഈ നടക്കുന്ന ഞങ്ങളെ സ്വലാത്തിന്റെ മജ്ലിസ് ഖിയാമത്ത് നാൾ വരെ നീ നിലനിർത്തണേ റഹ്മാനെ. അബ്ബേ ഞങ്ങളെ സ്ഥാപനങ്ങൾ നടക്കുന്ന മുഴുവൻ മജ്ലിസുകളും നീ നിലനിർത്തണേ റഹ്മാനെ. നിന്റെ പൊരുത്തത്തിലാക്കി തരണേ റഹ്മാനെ. നിന്റെ ഹബീബിന്റെ പൊരുത്തത്തിലാക്കി തരണേ റഹ്മാനെ. അല്ലാ ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മുഴുവൻ സദാതികൾക്കും ആലിമീങ്ങൾക്കും അല്ലാ ഞങ്ങളെ സംഘടനാ പ്രവർത്തകന്മാരെയും അല്ലാ ഞങ്ങൾ മുഴുവൻ നമ്മളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ച് സഹായിച്ച മുഴുവൻ ആളുകളെ അല്ലാ സർവസാഹിരിയങ്ങളുടെ സിഹർണത്തൊട്ടും ആയിരീകളുടെ ആയിനെ തൊട്ടും മാക്കിരീകളുടെ മക്കറിനെ തൊട്ടും വാലിമീകളുടെ ലൊൽമിനെ തൊട്ടും അല്ലാ നീ കാക്കണേ. അല്ലാ നീ കാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ബറക്കത്തുള്ള ആഫിയത്തുള്ള ദീർഘായുസ്സിനി നൽകണേ. അല്ലാ ആഫിയത്തുള്ള ദീർഘായുസ്സിനി നൽകണേ റഹ്മാനെ. അല്ലാ ഭരണത്തിന്റെ മുമ്പും ശേഷവും കീറി മുറിക്കുന്ന അവസ്ഥ ഞങ്ങൾക്കാർക്കും നീ എത്തിക്കല്ല. അല്ലാ നീ എത്തിക്കല്ല. അല്ലാ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനെ. റബ്ബന آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا آمين. آمين برحمتك يا أرحم الراحمين. السلام على خير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. അടുത്ത സ്വലാത്ത് ഏപ്രിൽ 28-നാണ്. ബഹുമാനപ്പെട്ട കൂറ്റമ്പാർ അബ്ദുറഹ്മാൻ ദാരിമി ഉസ്താദാണ് പ്രഭാഷണം നടത്തുന്നത്. വനിതാ കോളേജ് വനിതാ ക്ലാസ്സിനും ഉസ്താദാണ് നേതൃത്വം നൽകുന്നത്. 2 മണിക്ക് തന്നെ കൃത്യം വനിതാ ക്ലാസ് ആരംഭിക്കും. അതുപോലെ പ്രഭാഷണം കൃത്യം മഗരിബ് കഴിഞ്ഞ ഉടനെ ആരംഭിക്കും. അതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങളും കൃത്യമായി മഗരിബിന് മുമ്പായി ഇവിടെ എത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.